ന്യൂസ് എയ്റ്റീൻ ഗുഡ് മോർണിംഗിലേക്ക് സ്വാഗതം. ഓണം തീർന്നിട്ടില്ല, ഇന്ന് അവിട്ട ദിനമാണ്. ഇന്നലെ ഒരുപക്ഷെ കുടുംബങ്ങളിലേക്ക് ഓണം ആഘോഷിച്ചവർ ഇന്ന് ബന്ധുവീടുകളിലേക്കൊക്കെ പോകുന്ന ദിവസമാണ്. പക്ഷെ അതിനിടയിലാണ് ലോകത്തെ ആകെ നിരാശപ്പെടുത്തിയ എലിസബത്ത് രാജ്ഞിയുടെ മരണവാർത്ത ഇന്നലെ രാത്രിയോടെ വന്നത്. അതിൻ്റെ കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. കായിക രംഗത്ത് കേൾക്കാൻ കൊതിക്കുന്ന വാർത്തകളാണ്. വിരാട് കോഹ്ലി വലിയൊരിടവേളയ്ക്ക് ശേഷം സെഞ്ചുറി നേടിയെന്ന വാർത്ത പുറത്തുവരുന്നു. നീരജ് ചോപ്ര ഡയമണ്ട് ലീഗിൽ സ്വർണം നേടുന്നു, അതൊരു ചരിത്ര നേട്ടമായി മാറുന്നു. വിശദാംശങ്ങളിലേക്കൊക്കെ വരാം. ആദ്യം പ്രധാന വാർത്തകൾ. വി കെ സി പ്രൈഡ് പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇന്ത്യസ് പ്രൈഡ് മൈ പ്രൈഡ് വി കെ സി പ്രൈഡ് സെലിബ്രേറ്റ് ഹാർഡ് വർക്ക്. എലിസബത്ത് രാജ്ഞി അന്തരിച്ചു. വിടവാങ്ങിയത് ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ച ഭരണാധികാരി. അനുശോചിച്ച് ലോക നേതാക്കൾ. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫിഷ് റീറ്റെയിൽ ഷോപ്പ് ഓപ്പൺ ചെയ്യണോ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇദ്ദേഹം മാസത്തിൽ 60 ലക്ഷത്തോളം രൂപയുടെ മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇത് ചെയ്യണോ? ഇനിയും എന്തിനാണ് കാത്തിരിക്കുന്നത്? അതുകൊണ്ട് ഈ ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. രാജ്പഥ് ഇനി കർത്തവ്യപഥ്. ഔദ്യോഗിക പ്രഖ്യാപനം പ്രധാനമന്ത്രി നിർവഹിച്ചു. പാത നാളെ മുതൽ തുറന്നുകൊടുക്കും. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര ഇന്ന് നാഗർകോവിലിൽ. ജനങ്ങളുമായി സംവദിക്കും. തെരുവുനായ ശല്യം അടിയന്തരമായി പരിഹരിക്കുമെന്ന് എം പി രാജേഷ്. ആശങ്ക അവസാനിപ്പിക്കും. ലഹരി മാഫിയയെ അടിച്ചമർത്തുമെന്നും മന്ത്രി ന്യൂസ് എയ്റ്റീനോട്. എലിസബത്ത് രാജ്ഞി അന്തരിച്ചു. വിടവാങ്ങിയത് ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ച ഭരണാധികാരി. അനുശോചിച്ച് ലോക നേതാക്കൾ. രാജ്പഥ് ഇനി കർത്തവ്യപഥ്. ഔദ്യോഗിക പ്രഖ്യാപനം പ്രധാനമന്ത്രി നിർവഹിച്ചു. പാത നാളെ മുതൽ തുറന്നുകൊടുക്കും. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര ഇന്ന് നാഗർകോവിലിൽ. ജനങ്ങളുമായി സംവദിക്കും. തെരുവുനായ ശല്യം അടിയന്തരമായി പരിഹരിക്കുമെന്ന് എം പി രാജേഷ്. ആശങ്ക അവസാനിപ്പിക്കും. ലഹരി മാഫിയയെ അടിച്ചമർത്തുമെന്നും മന്ത്രി ന്യൂസ് എയ്റ്റീനോട്.